കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസറായി പ്രിയാ വർഗീസിന് നിയമനം നൽകിയത് ചട്ടങ്ങൾ മറികടന്നു എന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്ത്. പ്രിയാ വർഗീസിന് ഒന്നാം റാങ്ക് നൽകുക എന്ന മുൻവിധിയോടെയാണ് ഇന്റർവ്യൂ നടത്തിയതെന്നാരോപിച്ച് വിവരാവകാശ രേഖകൾ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഭാരവാഹികൾ ഗവർണർക്ക് സമർപ്പിച്ചു. കണ്ണൂർ സർവകലാശാല അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലേക്ക് അപേക്ഷിച്ച ആറുപേരെയാണ് ഇന്റർവ്യൂവിനായി ക്ഷണിച്ചത്. അതിൽ ഗവേഷണ പ്രസിദ്ധീകരണങ്ങൾക്കുള്ള സ്കോർ പോയിന്റ് ഏറ്റവും കുറവ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയാ വർഗീസിന്. എന്നാൽ 156 സ്കോർ പോയിന്റ് മാത്രമുള്ള പ്രിയാ വർഗീസിന് ഇന്റർവ്യൂവിൽ ഒന്നാം റാങ്ക് ലഭിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ റിസർച്ച് സ്കോർ ആയ 651 പോയിന്റുള്ള ചങ്ങനാശ്ശേരി എസ് ബി കോളേജ് അധ്യാപകനായ സ്കറിയ തോമസിന് രണ്ടാം റാങ്കും 645 സ്കോർ പോയിന്റുള്ള മലയാളം സർവകലാശാലയിലെ അധ്യാപകനായ സി ഗണേഷിന് മൂന്നാം റാങ്കുമാണ് നൽകിയത്. ഏറ്റവും കുറവ് അധ്യാപന പരിചയവും പ്രിയയ്ക്ക് തന്നെ. എന്നാൽ ഇന്റർവ്യൂവിൽ ഏറ്റവും കൂടുതൽ മാർക്ക് പ്രിയയ്ക്ക് ലഭിച്ചു. രാഗേഷിന്റെ ഭാര്യയ്ക്ക് അസോസിയേറ്റ് അപേക്ഷ കൊടുക്കാനുള്ള യോഗ്യത പോലുമില്ല. ഞങ്ങൾ അതാണ് ഗവർണറുടെ മുമ്പിൽ ശ്രദ്ധയപ്പെടുത്തിയത്. അവർക്ക് 3 വർഷവും 11 മാസവും സർവീസേ ഉള്ളൂ, ബാക്കി ടീച്ചിങ് എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. അതൊക്കെ അവഗണിച്ചുകൊണ്ടാണ് വൈസ് ചാൻസലർ അവരെ ഇന്റർവ്യൂവിന് വിളിക്കുകയും ഒന്നാം റാങ്ക് കൊടുക്കുകയും ചെയ്തത്. ഇത് വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ നടന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വൈസ് ചാൻസലർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. പ്രിയ കണ്ണൂർ സർവകലാശാലയിൽ സ്റ്റുഡന്റ് സർവീസ് ഡയറക്ടറായിരുന്ന 2 വർഷത്തെ കാലയളവ് അധ്യാപന പരിചയമായി കണക്കിലെടുത്തതായി വിവരാവകാശ രേഖകൾ പറയുന്നു. ഇത് ചട്ടവിരുദ്ധമാണെന്നും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ആരോപിക്കുന്നു. മനു ഭരത്, ന്യൂസ് 18, കണ്ണൂർ.